ഹലോ, ഹായ് ഡിയർ ഫ്രണ്ട്സ്. ഇന്നത്തെ നമ്മുടെ റെസിപ്പിയിൽ നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് നല്ല ക്രിസ്മസിനൊക്കെ തയ്യാറാക്കുന്ന ഒരു ചിക്കൻ സ്പെഷ്യൽ കറിയാണ്. അപ്പോൾ അത് നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. റിഫൈൻഡ് ഓയിൽ നമുക്ക് ഒരു 2.5 ടേബിൾ സ്പൂൺ മുതൽ 3 വരെയാകാം. അത് ഞാൻ ഒഴിച്ചിട്ടുണ്ട്. കടുക് ഇട്ട് കൊടുത്തു. അത് പൊട്ടി വരുമ്പോൾ നമ്മൾ ഇഞ്ചി ഗാർലിക് പേസ്റ്റ് അങ്ങോട്ട് അരച്ചിട്ട് കടുക് പൊട്ടുമ്പോൾ സവാള ഇട്ട് വഴറ്റി കൊടുത്തതിന് ശേഷം ഈ ഇഞ്ചി ഗാർലിക് പേസ്റ്റ് അങ്ങോട്ട് ആഡ് ചെയ്യണം. നല്ലതായിട്ട് ഇളക്കി കൊടുക്കുക. പെട്ടെന്ന് വഴന്ന് വരാനായിട്ട് ഒരു സ്വല്പം ഉപ്പ് അങ്ങോട്ട് നമ്മുടെ രീതിക്കനുസരിച്ച് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലതായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ടൊമാറ്റോ ഒരു 2 എണ്ണം നല്ലതായിട്ട് ഞാൻ ചോപ്പ് ചെയ്തത് അതുകൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് സവാള വഴന്നതിന് ശേഷമാണ്. അത് കഴിഞ്ഞിട്ട് മല്ലിപ്പൊടി, മുളക് പൊടി ഇതെല്ലാം നമ്മൾ 5 ടീസ്പൂൺ ഞാൻ മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്. 3 ടീസ്പൂൺ മുളക് പൊടി നല്ലതായിട്ടൊന്ന് വഴറ്റണം. വഴറ്റിയതിന് ശേഷം നമ്മൾ നല്ല തിളപ്പിച്ചതായിട്ടുള്ള വെള്ളമാണ് ഇപ്പോൾ ഞാൻ ഈ ഒഴിക്കുന്നത്. അതിനുശേഷം കറിവേപ്പില ഇട്ട് കൊടുക്കുക. കറിവേപ്പില മല്ലിയിലയൊക്കെ നമ്മുടെ ഫ്ലേവറിനനുസരിച്ച്. എന്നിട്ട് നമ്മൾ നേരത്തെ ഞാൻ ഉപ്പിപ്പറ്റിച്ച് വെച്ചിരുന്ന ചിക്കൻ്റെ കഷ്ണങ്ങളാണ്, എല്ലാം കൂടെ ഒരു 8 പീസസ് കാണും. എന്നിട്ട് അതുകൂടെ അങ്ങോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ഗരം മസാല പൊടിയല്ലാതെ സാധാരണ മുഴുവനായിട്ടുള്ള ആണ് മേടിച്ചത് കൊണ്ട് അത് ചൂടാക്കിയിട്ട് നല്ലതായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. പൊടിച്ചെടുത്ത് ഒരു 1.5 ടീസ്പൂണാണ് ഞാനിവിടെ ചേർത്തിരിക്കുന്നത്. അപ്പോൾ നല്ലൊരു മണവും അതുപോലൊരു രുചിയൊക്കെ നമുക്ക് ഇതിൽ നിന്ന് കിട്ടും. അപ്പം അങ്ങനെ തന്നെ ചെയ്യുക. പൊടി ഒരു 1/4 ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. അവസാനം ഞാൻ ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർക്കുന്നുണ്ട്. നല്ലൊരു രുചി മണമൊക്കെ കിട്ടും നെയ്യ് അവസാനം നമ്മളൊന്ന് ചേർക്കുമ്പോൾ. ഗീ ഞാനിപ്പോൾ 1 ടേബിൾ സ്പൂണാണ് ഒഴിച്ചിരിക്കുന്നത്. ഇപ്പം ഒരു 1/2 ടേബിൾ സ്പൂൺ ഒഴിച്ചാലും കുഴപ്പമൊന്നുമില്ല. അതിന് നല്ലൊരു രുചിയും മണവും കൂടെ ഒക്കെ കിട്ടും. വളരെ പെട്ടെന്ന് നമുക്ക് ഈ ഒരു ചിക്കൻ്റെ കറി ഉണ്ടാക്കാൻ നല്ലതായിട്ടൊന്ന് എളുപ്പമാണ്. ഇളക്കി കൊടുക്കും. ചപ്പാത്തി, പാലപ്പം, വെള്ളയപ്പം, അതുപോലെ പത്തിരി ഇതിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ വളരെ ബെസ്റ്റാണ്. നല്ല ചാറോട് കൂടി ചിക്കൻ കറി റെഡി. അപ്പോൾ എല്ലാവരും ഒന്ന് എളുപ്പം ഒരു ചിക്കൻ കറി ഉണ്ടാക്കി നോക്കിക്കോ. എളുപ്പം ഉണ്ടാക്കാം. അപ്പം അടുത്ത വ്ളോഗിൽ നമ്മൾ കാണുന്നവരെ ഓക്കെ, ബൈ.